ഇന്ത്യയുടെ കായിക ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒളിമ്പിക്സ് ആയിരിക്കും ഇത് എന്ന് പറയുന്നവരിൽ അഭിനവ് ബിന്ദ്രയെ പോലുള്ളവരുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ആത്മവിശ്വാസം ഇക്കുറി ഇന്ത്യൻ സംഘത്തിനും ഇന്ത്യൻ കായിക രംഗത്തിനും പൊതുവിലും ഉള്ളത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ലോക ഒന്നാം നമ്പർ താരങ്ങളായി 7 പേരാണ് ഇന്ത്യയിൽ നിന്ന് ഇക്കുറി ഒളിമ്പിക്സിന് എത്തുന്നത് എന്നതാണ്. ടോക്കിയോയിൽ ഇന്ത്യ മെഡൽ വേട്ട നടത്തുമെന്ന് വെറുതെ അങ്ങ് പറയുന്നതല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ലോക ഒന്നാം നമ്പർ താരമെന്ന പകിട്ടോടെ ഒളിമ്പിക്സിനെത്തിയിരിക്കുന്നത് 7 പേരാണ്. ഉദ്ഘാടന ചടങ്ങിന് പിറ്റേന്ന് തന്നെ ഒരു ലോക ഒന്നാം നമ്പർ താരം നമുക്കായി ഷൂട്ടിംഗ് റേഞ്ചിലെത്തും. നമ്മുടെ അയലത്തുകാരിയാണ്, 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിൽ മത്സരിക്കുന്ന ഇളവേനിൽ വാളറിവൻ. ഈ ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ മെഡൽ പോരാട്ടം കൂടിയാണ് ഇത്. അഭിനവ് ബിന്ദ്ര ചരിത്രം കുറിച്ച 10 മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യയുടെ പൊൻ താരകമാകട്ടെ ഇളവേനിൽ. 10 മീറ്റർ എയർ പിസ്റ്റളിലും ലോക ഒന്നാം നമ്പർ താരം ഒരു ഇന്ത്യക്കാരിയാണ്, യശസ്വിനി സിംഗ് ദേശ്വാൾ. ക്രൊയേഷ്യയിൽ ഈട് നടന്ന ലോകകപ്പിൽ 2 വെങ്കലം നേടിയാണ് ഈ ദില്ലിക്കാരിയുടെ വരവ്. 25-നാണ് യശസ്വിനിയുടെ ആദ്യ ഫൈനൽ. എയർ പിസ്റ്റൾ മിക്സ് വിഭാഗത്തിൽ യശസ്വിനിയുടെ പങ്കാളിയും ലോക ഒന്നാം നമ്പർ താരമായ ഇന്ത്യക്കാരനാണ് അഭിഷേക് വർമ്മ. ടോക്കിയോയിലേക്ക് പോകുന്ന ഇന്ത്യക്കാരിൽ ഏറ്റവും ഫോമിലുള്ളത് രാഹി സർനോബത്ത്. 25 മീറ്റർ പിസ്റ്റളിൽ ലോക ഒന്നാം നമ്പർ. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി ചരിത്രം കുറിച്ച രാഹി ക്രൊയേഷ്യ ലോകകപ്പിൽ സ്വർണം വെടിവെച്ചിട്ടാണ് ഒളിമ്പിക്സിന് എത്തിയിരിക്കുന്നത്. ഇടിക്കൂട്ടിലും നമുക്കുണ്ട് കരുത്തൻ അമിത് പാംഖൽ. 52 കിലോ വിഭാഗത്തിൽ ഒന്നാമനായ പാംഖൽ പോഡിയത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അടുത്ത മാസം 7-നാണ് ഫൈനൽ. സാധാരണ ഒളിമ്പിക്സുകൾക്ക് മുൻപ് ഏറ്റവും അധികം പ്രതീക്ഷ നൽകുകയും പിന്നീട് നമ്മെ നിരാശപ്പെടുത്തുകയും ചെയ്യുന്ന ഇനമാണ് അമ്പെയ്ത്ത്. ഇക്കുറി വനിതാ വിഭാഗം റിക്കർവിൽ ദീപിക കുമാരി വരുന്നത് ലോക ഒന്നാം നമ്പർ താരമായി. ദീപികയും ഭർത്താവ് അതാനുദാസും മിക്സ് ടീം ഇനത്തിൽ ഫൈനലിലെത്താൻ പോകുന്നവരാണ്. ഇന്ത്യയ്ക്ക് അമ്പെയ്ത്തിൽ ആദ്യ മെഡൽ ഉണ്ടാകട്ടെ ടോക്കിയോയിൽ. ഗുസ്തിയിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായ വിനേഷ് ഭോഗത്ത് 53 കിലോ വിഭാഗത്തിൽ ലോക ഒന്നാം നമ്പർ താരമാണ്. കഴിഞ്ഞ റിയോ ഒളിമ്പിക്സ് ക്വാർട്ടറിനിടെ പരിക്കേറ്റ് പുറത്തായ വിനേഷ് ഇക്കുറി മെഡൽ നേടിയില്ലെങ്കിൽ മഹാത്ഭുതമാകും. ഈ ഒന്നാം നമ്പർ താരങ്ങൾക്ക് പുറമെ ലോക റാങ്കിങ്ങിൽ 2ാം സ്ഥാനത്തും 3ാമതുമൊക്കെയുള്ള ഒരുപാട് പേർ ഇക്കുറി ഇന്ത്യയിൽ നിന്ന് ടോക്കിയോയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, ചരിത്രത്തിലെ ഏറ്റവും വലിയ മെഡൽ വേട്ടയാകും ടോക്കിയോയിൽ ടീം ഇന്ത്യ നടത്തുക.